ഹലോ ഗൈസ്, എല്ലാവർക്കും KL244 പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. എന്നുവെച്ചാൽ വണ്ടിയുടെ എഞ്ചിനിലൊക്കെ കത്തിക്കരിഞ്ഞിരിക്കും, ഒരു പരിധിയായി. ഓക്കെ, അതൊന്ന് മാറണം. പിന്നെ ചെയിനൊന്ന് ലൂസ് അതൊന്ന് ടൈറ്റ് ചെയ്യണം. പിന്നെന്താ, ഇപ്പോൾ കൊറോണ സീസണല്ലേ, എല്ലാവരും വീട്ടിൽ സേഫാണല്ലോ. ഓക്കെ, അപ്പോൾ വേറെ ഒന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഓയിൽ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് സംഭവം, ലിക്കുമോളുടെയാണ്. NW30 സ്ട്രീറ്റാണ് ഇത്. ഞാൻ സിന്തറ്റിക്കാണ് ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞ സെമി സിന്തറ്റിക്കേ ഉള്ളൂ. സെമി സിന്തറ്റിക്കാന്ന് പറഞ്ഞിട്ട് ഈ ആഴ്ച കട പറഞ്ഞത്. അപ്പോൾ വണ്ടി കുറേ ഓടി, അതിൻ്റെ പഴയ ഓയിലെല്ലാം പോയി, അതിൻ്റെ തിക്നെസ്സൊക്കെ കുറഞ്ഞിരിക്കുക. ഞാൻ നേരത്തെ ഒഴിച്ചിരുന്നത് മൊബൈൽ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ആയിരുന്നു. അത് വലിയതല്ല, സിന്തറ്റിക്കാണെന്നാണ് പറഞ്ഞത്. അത് കമ്പനിയെ വലുതായിട്ട് തോന്നിയില്ല എനിക്ക്. അതുകൊണ്ട് പിന്നെ ഇത്ര നാൾ കട തുറക്കത്തുണ്ട്. ഞാൻ വേറെ കൊച്ചു കൊച്ചു കടലൊക്കെ ചോദിച്ചപ്പോൾ അവിടെ മോട്ടികളുടെ മാത്രമേ ഉള്ളൂ, ലിക്കുമോളി ഇല്ല എന്ന് പറഞ്ഞത്. ഇപ്പോഴാണ് ഇന്ന് ഈ ലിക്കുമോളി വാങ്ങിച്ച കട തുറന്നത്. അവിടെ പോയിട്ട് തന്നെ ഓയിലെടുത്തു, വീട്ടിൽ വന്നു. പിന്നെ എൻ്റെ നട്ട് കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു, നട്ടല്ല ബോൾട്ട്. അത് ഞാനിപ്പോൾ കടയിൽ കൊണ്ടുപോയി ഒന്ന് ലൂസാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ അത് ഊരാനുള്ള സ്പാനറൊന്നും ഇല്ലായിരുന്നു. പിന്നെ എന്താ, വെളിയിലിറങ്ങുമ്പോൾ എല്ലാവരും മാസ്ക് ഉപയോഗിച്ചിട്ട് ഇറങ്ങുക. ഇപ്പോൾ പെറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ പെറ്റി നടിക്കാത്ത ജോളിയായിട്ട് വെളിയിൽ ഇറങ്ങി നടക്കുകയാണെങ്കിൽ മാസ്ക് ഉപയോഗിച്ച് നടക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. ഇതാണ് ഫ്രണ്ട് വശം, നമ്മുടെ ഓയിലിൻ്റെ ബോട്ടിലിൻ്റെ. അത് 800 രൂപയായി. പിന്നെ ഒരു ബോൾട്ടും വാഷറും വാങ്ങിയിട്ടുണ്ട്. പഴയത് അതിനകത്തിരുന്ന് അത് ഊരാൻ നേരത്തൊക്കെ അതിൻ്റെ നട്ടിൻ്റെ ഗ്രിപ്പൊക്കെ പോയി. പിന്നീട് ഒരു 50 രൂപയുടെ ഡീസലുണ്ട്. ഡീസൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഞ്ചിലൊന്ന് ഫ്ലഷ് വാങ്ങിയില്ല. ഇപ്പോൾ ഡീസൽ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് കിട്ടുന്നതുകൊണ്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ കരുതി. പിന്നെ ഇത് പഴയ ഡീസലാണ് അവിടെ ഇരുന്നത്. പിന്നീട് ബോൾട്ട് അടിക്കാനുള്ള സ്പാനർ. പിന്നീട് ആ ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ട് പഴയ ഒരു ചട്ടി. അതിൽ തന്നെ നമുക്ക് ഈ ബോൾട്ട് ഊരി എടുക്കണം, എന്നിട്ട് ഓയിൽ ഡ്രെയിൻ ചെയ്ത് കളയണം. അങ്ങനെ ഓയിൽ മൊത്തം ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എൻജിനൊന്ന് ഫ്ലഷ് ചെയ്യാം. അതിന് ആദ്യമേ ഈ ബോൾട്ട് ഇട്ട് അതങ്ങ് മുറുക്കാം. നമ്മുടെ ഓയിൽ ഒഴിക്കുന്ന ഭാഗം തുറന്നെടുത്തിട്ടുണ്ട്. ഇതാണ് സംഭവം. ഡീസൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചിട്ട് വണ്ടി ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. വണ്ടി ഒരു 2-3 മിനിറ്റ് ഓണാക്കി വെക്കണം. നമ്മളിത് ആക്സിലേറ്റർ പിടിച്ച് റബ്ബ് ചെയ്യല്ലേ. അപ്പോൾ എൻജിൻ ഫ്ലഷ് ചെയ്തിട്ട് ഉള്ള ബാക്കി അഴുക്കൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. കൈമത്തായി കണ്ടോ, അഴുക്ക് കണ്ടോ, ഇത്ര അഴുക്ക് വീണ്ടും ഉണ്ട്. ഇനി ഇതുപോലെ ഒന്നുകൂടെ ചെയ്യണം. ഇനി അതുപോലെ ഒരു വട്ടം കൂടി നമുക്ക് ചെയ്യാം. കുറച്ച് ഡീസൽ ബാക്കി വെച്ചിട്ടുണ്ട്. രണ്ടാമത്തോട്ടും ഡീസൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് നോക്കാം, ഫ്ലഷ് ചെയ്ത് ഇനി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അഴുക്ക് കുറഞ്ഞോ, ഒരുവിധം കുറഞ്ഞ് കാണുമായിരിക്കും. നോക്കാം എന്തായാലും. ഒരുവിധമൊക്കെ അഴുക്ക് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ എൻജിൻ ഫ്ലഷ് ചെയ്യാതെ എൻജിൻ ഓയിൽ ഒഴിച്ചിട്ട് ഒരു ഗുണവുമില്ല. ഇതിപ്പോൾ ഞാൻ 2 പ്രാവശ്യം ആയിട്ട് തന്നെ ഇത്ര അഴുക്ക് ഇനിയും ബാക്കിയുണ്ട്. നല്ല അഴുക്കുണ്ട്, കാണിച്ചു തരാം. കണ്ടോ,
ഡീസൽ ഒഴിച്ചിട്ട് തന്നെ ഇത്ര അഴുക്കുണ്ട്. ഇനി ഇത് മൊത്തം ഊറി തീരണം, അതുവരെ കാത്തിരിക്കണം. ഇതാണ് ആ പഴയ ഓയിൽ, അതായത് മൊബൈലിൻ്റെ ഓയിൽ. അതിൻ്റെ തിക്നെസ് ഉണ്ടോ? പോയി നല്ല കണക്ക് അഴുക്ക് പിടിച്ചിരിക്കുക. നന്നായിട്ട് മുറുക്കണം, അല്ലെങ്കിൽ അത് വണ്ടി ഓടുമ്പോൾ പണി കിട്ടും. നന്നായിട്ട് മുറുക്കിയിട്ടുണ്ട്. ഞാൻ ലിക്വിഡിൻ്റെ ഒരു പ്രോഡക്റ്റ് ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ ഇതിനൊരു പ്രത്യേകത കണ്ടു. ഈ ക്യാപ്പ് മാറ്റുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു നോസിൽ പോലെ സാധനം. ഇത് എനിക്ക് തോന്നുന്നത് നമുക്ക് ഇതിനകത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. നമ്മളെ വെച്ചൂറ്റി വെക്കേണ്ട ആവശ്യം വരത്തില്ല. എന്തായാലും നമുക്കിത് ഒഴിക്കാം. ഇത് ഞാൻ ഒരു കൊണ്ട് ഫോൺ പിടിച്ചേക്കും, അപ്പം ഒഴിക്കാൻ പാടായിരിക്കും. ഒരു കപ്പ് ഒഴിച്ച് കഴിഞ്ഞു, കാലിയായി. 1 ലിറ്റർ ഞാനങ്ങ് ഒഴിച്ചു. പിന്നെന്താ, ഈ ഒരു നോസിലുള്ളത് കൊണ്ട് വെച്ചൂറ്റി വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കറക്റ്റായിട്ടത് ഒഴിച്ച് വെക്കാൻ പറ്റി. പിന്നീട് കുറച്ചൊക്കെ എയർ അതിൻ്റെ അകത്ത് കയറിയപ്പം കുറച്ചൊക്കെ തുള്ളിത്തുള്ളിയായിട്ട് പോയി. ഇനി ഇത് അടച്ച് മുറുക്കാം. ഓക്കെ, അപ്പം ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇതൊക്കെ തുടച്ചൊക്കെ ഇനി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഓയിൽ ചേഞ്ചൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. പിന്നെന്താ, എല്ലാവരും സേഫായിട്ടിരിക്കുക. വെളിയിറങ്ങുമ്പോൾ പെറ്റി കെട്ടാതിരിക്കാനും അസുഖം കെട്ടാതിരിക്കാനും മാസ്ക് ഇട്ടുകൊണ്ടിറങ്ങുക. അവിടെ ഇവിടെ തൊടാതിരിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എന്താ ഗുഡ് ബൈ. ഓക്കെ, ശരിയാണ്.